പണ്ട് പസഫിക് സമുദ്രത്തിൽ കിരിബാസ് എന്ന പേരിൽ ഒരു രാജ്യം ഉണ്ടായിരുന്നു. 33 ദ്വീപ സമൂഹങ്ങൾ ഉൾപ്പെടുന്ന ഒരു കൊച്ചു രാജ്യം. അവിടുത്തെ ജനങ്ങളിലേറെയും മീൻപിടുത്തക്കാരായിരുന്നു. കൈതയും തെങ്ങുമൊക്കെ തഴച്ചു വളർന്നിരുന്ന അവിടം ഒരു ദിവസം കടലിൽ മുങ്ങിപ്പോയി. ഇങ്ങനെ അവസാനിപ്പിക്കാൻ ഒരു കഥ ബാക്കിയാക്കി കിരിബാസ് കടലാഴത്തിലേക്ക് മുങ്ങാൻ ഇനി അധിക കാലമില്ല. റിപ്പബ്ലിക് ഓഫ് കിരിബാസ് എന്ന് ഔദ്യോഗിക നാമമുള്ള ഈ ദ്വീപ് രാഷ്ട്രം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ദോഷഫലങ്ങളിലേക്കുള്ള നേർക്കാഴ്ചയാവുകയാണ്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഭൂമധ്യരേഖയ്ക്കും അന്താരാഷ്ട്ര സമയരേഖയ്ക്കും ചുറ്റിലായാണ് കിരിബാസിന്റെ സ്ഥാനം. ഭൂമിയിൽ സൂര്യരശ്മികൾ ആദ്യം പതിക്കുന്നത് ഇവിടുത്തെ മണ്ണിലാണ്. കടലിൽ നിന്ന് 6 അടിയോളം മാത്രമാണ് കിരിബാസിന്റെ ഉയരം. അത് തന്നെയാണ് ഈ ചെറു രാജ്യത്തിന്റെ ശാപവും. 2050 ആകുമ്പോഴേക്കും കിരിബാസ് പൂർണ്ണമായും കടലിൽ മുങ്ങുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ വിലയിരുത്തൽ. ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവും മൂലം സമുദ്രനിരപ്പ് ഉയരാൻ തുടങ്ങിയതോടെ കിരിബാസിലെ ജനജീവിതം ദുരിതത്തിലാവുകയായിരുന്നു. കിണറുകളിൽ ശുദ്ധജലം കിട്ടാതായി. കൃഷിയിടങ്ങൾ കടൽ കയ്യേറി. ചിലരൊക്കെ തലസ്ഥാന ദ്വീപായ കിഴക്കൻ ടറാവോയിലേക്ക് കുടിയേറി. അവിടവും സുരക്ഷിതമല്ലെന്ന് അറിയാഞ്ഞിട്ടല്ല, കുറച്ചു കാലം കൂടി തങ്ങളുടെ മണ്ണിൽ കഴിയാമല്ലോ എന്ന ആഗ്രഹം കൊണ്ട് മാത്രം. എന്താണ് ഒരു പോംവഴി? കിരിബാസിലെ ജനങ്ങളെ ഒന്നാകെ മറ്റൊരു രാജ്യത്തേക്ക് മാറ്റിപ്പാർപ്പിക്കുക മാത്രമാണ് അതിജീവനത്തിനുള്ള പോംവഴിയെന്ന് പറയേണ്ടി വരും. സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് അഭയാർത്ഥികളായി മറ്റൊരിടത്തേക്ക് പോവാൻ മിക്കവരും തയ്യാറെടുത്തു കഴിഞ്ഞു. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ കിരിബാസ് ഉപേക്ഷിച്ച് എല്ലാവരും അന്യനാട്ടിലേക്ക് പോകുന്നതോടെ അവർ ലോകത്തെ ആദ്യത്തെ കാലാവസ്ഥ അഭയാർത്ഥികളാവും. 2014 കിരിബാസ് പ്രസിഡന്റായിരുന്ന അനോറ്റേറ്റോങ് ഫിജിയിൽ പുതിയ സ്ഥലം തന്റെ ജനങ്ങൾക്കായി വാങ്ങിയിരുന്നു. ഫിജി ദ്വീപിലെ 20 ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്തേക്കാവും പുതിയ ജീവിതം കരുപ്പിടിപ്പിക്കാൻ ഈ ജനങ്ങൾ പോവേണ്ടത്. 5451 ഏക്കറോളം ഭൂമിയാണ് ഇവിടെ വാങ്ങിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നീ രാജ്യങ്ങളുടെ പിന്തുണയും കിരിബാസിനുണ്ട്. ജന്മനാട് വിട്ട് മറ്റൊരിടത്തേക്ക് കുടിയേറുന്നതിന്റെ ആശങ്ക കിരിബാസിലെ ജനതയ്ക്കുണ്ട്. കിരിബാസ് ക്ലൈമറ്റ് ആക്ഷൻ നെറ്റ്വർക്ക് അഥവാ കിരിക്കാനാണ് ജനങ്ങളെ മറ്റു രാജ്യങ്ങളിലേക്ക് നയിക്കുക. കിരിബാസ് കടലിനടിയിലേക്ക് മറയുന്നതോടെ ഒരു ജനതയുടെ തനത് സംസ്കാരം കൂടിയാണ് അപ്രത്യക്ഷമാവുക. വാമൊഴി വഴക്കങ്ങളിലും ജീവിത ശൈലികളിലുമൊക്കെ തലമുറകൾ കൈമാറി വന്ന പലതും ഉപേക്ഷിക്കാൻ ഇവർ നിർബന്ധിതരാവും. മറ്റൊരു നാട്ടിലെത്തിയാൽ അവിടുത്തെ രീതികൾ പിന്തുടരാതെ തരമില്ലല്ലോ. കാലാവസ്ഥയെ മാത്രം പഴിചാരിയാൽ മതിയോ? കിരിബാസിന്റെ ദുർഗതിയിൽ ലോകരാജ്യങ്ങൾക്കും പങ്കില്ലേ? ഉണ്ട്. മണൽചാക്കുകൾ കൊണ്ട് കടലിന്റെ ആക്രമണത്തെ ആവും വിധം പ്രതിരോധിക്കാൻ ശ്രമിച്ചപ്പോഴൊന്നും കിരിബാസിലെ ജനതയ്ക്ക് അറിയില്ലായിരുന്നു മുൻപന്തിയിലുള്ള ലോകരാഷ്ട്രങ്ങളുടെ ചെയ്തികളുടെ ദുഷ്ഫലമാണ് തങ്ങൾ അനുഭവിക്കുന്നതെന്ന്. ആഗോള താപനത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്നായ കാർബൺ ബഹിർഗമനം ഏറ്റവും കൂടുതലുള്ളത് അമേരിക്കയും ബ്രിട്ടനും പോലെയുള്ള രാജ്യങ്ങളിലാണ്. ഏത് രാജ്യത്തേക്ക് കുടിയേറിയാലും പൂർണ്ണ അർത്ഥത്തിൽ അവിടുത്തെ പൗരന്മാരായി മാറാൻ കിരിബാസ് ജനതയ്ക്ക് ആവില്ല. 2012 ന്യൂസിലൻഡിലേക്ക് കുടിയേറിയ ഒരു കിരിബാസുകാരൻ തന്നെ ആ രാജ്യത്തെ പൗരനാക്കണമെന്ന ആവശ്യവുമായി കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കൊടിയ രാഷ്ട്രീയ പീഡനങ്ങളാണ് അയാൾക്ക് പിന്നീട് നേരിടേണ്ടി വന്നത്. UN മനുഷ്യാവകാശ സമിതിയിൽ കിരിബാസ് പൗരന്മാർക്ക് വേണ്ടി പ്രത്യേക അപേക്ഷ സമർപ്പിക്കപ്പെട്ടിട്ടുമുണ്ട്. കിരിബാസ് ദ്വീപ സമൂഹങ്ങളുടെ വിധി ആഗോള താപനം മൂലം ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന വലിയ പ്രതിസന്ധികളുടെ ഒരു സൂചനയാണ്. 2015 ആഗോള കാലാവസ്ഥാ ഉച്ചകോടിയിൽ കിരിബാസിന്റെ അവസ്ഥ ചർച്ചയ്ക്ക് വന്നിരുന്നതാണ്. ആഗോള താപനം ഉയരുന്നത് കിരിബാസ് അടക്കമുള്ള പല ദ്വീപ് രാഷ്ട്രങ്ങളുടെയും നാശത്തിന് കാരണമാവുമെന്ന വസ്തുത തിരിച്ചറിഞ്ഞ് ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമനം കുറയ്ക്കാൻ നടപടി സ്വീകരിക്കാൻ ഉച്ചകോടി തീരുമാനമെടുത്തിരുന്നു. ആഗോള താപനം 2 ഡിഗ്രി സെൽഷ്യസായി കുറയ്ക്കാൻ ശ്രമിക്കുമെന്ന കരാറും പാരീസ് ഉടമ്പടിയിലുണ്ടായി. പാരീസ് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് 195 രാജ്യങ്ങളാണ്. ഹരിതഗൃഹവാതകങ്ങളുടെ 85% പുറന്തള്ളുന്നത് 25% വരുന്ന വികസിത രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശക്തമായ നടപടികൾ സ്വീകരിക്കാതെ കാലാവസ്ഥാ വ്യതിയാനങ്ങളെ പിടിച്ചു നിർത്താനും ദ്വീപ രാഷ്ട്രങ്ങളെ രക്ഷിക്കാനും കഴിയില്ല എന്നതാണ് വാസ്തവം. ആഗോള താപനം കുറയ്ക്കാൻ വികസിത രാജ്യങ്ങൾ 2020 ശേഷം പ്രതിവർഷം $10,000 കോടി നീക്കിവെക്കുമെന്നാണ് ഉച്ചകോടിയിൽ തീരുമാനമെടുത്തത്. എന്നാൽ പ്രഖ്യാപനം നടപ്പാക്കാൻ ആ രാജ്യങ്ങളെ നിർബന്ധിതരാക്കുന്ന വ്യവസ്ഥയൊന്നും ഉടമ്പടിയിലില്ലായിരുന്നു. ഫലമോ, ആ തീരുമാനം ഏറെക്കുറെ കടലാസിലൊതുങ്ങി. വ്യവസായത്തിൽ അധിഷ്ഠിതമായ വികസനമാണ് വികസിത രാഷ്ട്രങ്ങളുടേത്.
ഹരിതഗൃഹ വാതകങ്ങളുടെ അളവ് കുറയ്ക്കണമെങ്കിൽ വ്യവസായത്തിന്റെ തോതും കുറച്ചേ പറ്റൂ. ഇത് സാമ്പത്തിക നിലയെ പിന്നോട്ട് തള്ളുമെന്ന തിരിച്ചറിവാണ് അമേരിക്ക അടക്കമുള്ള രാഷ്ട്രങ്ങൾ കാലാവസ്ഥാ ഉടമ്പടികളോട് മുഖം തിരിക്കാൻ കാരണം. അതിന്റെയൊക്കെ ദൂഷ്യഫലം അനുഭവിക്കേണ്ടി വരുന്നതോ ഒരു ശതമാനം പോലും ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളാത്ത കിരിബാസ് പോലെയുള്ള ദ്വീപ് രാഷ്ട്രങ്ങളും. കിരിബാസിലെ ജനത പറയുന്നത് എന്താണെന്ന് അറിയണ്ടേ? ശുദ്ധജലം കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. കിണർ വെള്ളത്തിലെല്ലാം ഉപ്പിന്റെ അംശം കൂടുതലാണ്. മഴവെള്ളത്തെയാണ് ഇപ്പോൾ പ്രധാനമായും ആശ്രയിക്കുന്നത്. ദ്വീപ് വിട്ടുപോകാൻ പുതിയ തലമുറയ്ക്ക് വലിയ വിഷമമൊന്നുമില്ല. അതിജീവനമാണല്ലോ പ്രധാനം. പക്ഷേ ദ്വീപിന്റെ തനതായ സംസ്കാരവും രീതികളും ഉപേക്ഷിക്കേണ്ടി വരുമെന്നത് സങ്കടകരമാണ്. കുടിയേറ്റമാണ് ഏക രക്ഷാമാർഗമെന്ന് പറയുമ്പോഴും കിരിബാസിന് പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗവും ഇവിടെയുണ്ട്. മണൽച്ചാക്കുകൾ കൊണ്ടും മരക്കഷ്ണങ്ങൾ കൊണ്ടും ഭീമൻ തിരകളെ പ്രതിരോധിക്കാനാവില്ലെന്ന് അറിയാമെങ്കിലും വികസിത രാജ്യങ്ങളുടെ സഹായത്താൽ സാങ്കേതിക മികവുകൊണ്ടും പദ്ധതികൾ കൊണ്ടും കിരിബാസിനെ നിലനിർത്താനാവുമെന്ന് പല കാലാവസ്ഥാ ആക്ടിവിസ്റ്റുകളും ചെറിയൊരു വിഭാഗം ജനങ്ങളും കരുതുന്നു. സ്വന്തം വീടും നാടും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്ന പലസ്തീനികൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ലോകം കാണുന്നതാണ്. കാരണം മറ്റൊന്നാണെങ്കിലും കിരിബാസുകാരും നാളെ വേറൊരിടത്ത് അഭയാർത്ഥികളായി എത്തേണ്ടുന്ന അവസ്ഥ ആശങ്കാജനകമാണ്. കാലാവസ്ഥാ അഭയാർത്ഥികൾ എന്നതിനപ്പുറം തങ്ങൾക്കൊരു മേൽവിലാസം പോലും ഉണ്ടാവില്ലെന്ന ചിന്ത ഇവരെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുമുണ്ട്. കിരിബാസ് ഒരു ചോദ്യമാണ്, ലോകമൊന്നാകെ ഉത്തരം പറയേണ്ട ചോദ്യം. അതിൽ നിന്നൊഴിഞ്ഞു മാറാൻ ആർക്കും അവകാശമില്ല. കാരണം വിദൂരഭാവിയിൽ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ദൂഷ്യഫലങ്ങൾ ആരൊക്കെ അനുഭവിക്കേണ്ടി വരും എന്ന ആശങ്ക കിരിബാസിനൊപ്പം ഇല്ലാതാകുന്നതല്ലോ.